നമസ്കാരം ലക്ഷ്യ ന്യൂസിലേക്ക്. ആഴ്ചകളായി മൗനം പാലിച്ചു. ഒടുവിൽ സ്വന്തം പാളയത്തിലുള്ള എംപിമാരും പ്രവർത്തകരും നേതാക്കളും എല്ലാം ചോദ്യം ചെയ്തു തുടങ്ങി. ഇനിയും മൗനം പാലിച്ചാൽ കനത്ത തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരിക എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് മോദിയും അമിത്ഷായും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധത്തിൽ മൗനം വെടിയാൻ തീരുമാനിക്കുന്നത്. എന്നാൽ ഈ നടപടിയും തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആരോപണ വിധേയനായ എം പി ബ്രിജ് ഭൂഷൺ. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതിഷേധിക്കുന്ന ഗുസ്തി താരങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. ബ്രിജ് ഭൂഷന്റെ അറസ്റ്റിൽ കവിഞ്ഞതൊന്നും തങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് അവർ അറിയിക്കുകയും ചെയ്തത്. കർഷകർ കൂടി ഗുസ്തി താരങ്ങൾക്കൊപ്പം ചേർന്ന ോടെ അവരുടെ പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഞൊടിയിടയിലുള്ള ഇടപെടൽ. എന്നാൽ ഒരു ഭാഗത്ത് ഗുസ്തി താരങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുമ്പോഴാണ് മറുഭാഗത്ത് ഭീഷണി സ്വരം ഉയർത്തിക്കൊണ്ട് ബ്രിജ് ഭൂഷൺ രംഗത്തെത്തുന്നത്. റെസ്ലിംഗ് ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷൺ സിംഗിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന ഗുസ്തി താരങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. അമിത്ഷായുടെ ഡൽഹിയിലെ വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ചയെന്ന് സമരം നയിക്കുന്ന താരങ്ങളിൽ ഒരാളായ ബജ്രംഗ് പുനിയ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെ വന്നത് ബ്രിജ് ഭൂഷന്റെ ഒരു പ്രസ്താവനയാണ്. അതായത് FIR-കളെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇയാളിപ്പോൾ നടത്തിയിരിക്കുന്നത്. യു പിയിൽ നടക്കുന്ന BJP റാലിയിൽ പാർട്ടി MP ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റുമായ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ് പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. June 11 തന്റെ മണ്ഡലമായ കൈസർഗഞ്ചിലെ കത്ര ഏരിയയിൽ നടക്കുന്ന പരിപാടിയെയാണ് പീഡനക്കേസ് പ്രതിയായ ബ്രിജ് ഭൂഷൺ അഭിസംബോധന ചെയ്യാനൊരുങ്ങുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് BJP മഹാസമ്പർക്ക് അഭിയാനാണ് റാലി നടത്തുന്നത്. June 5 അയോധ്യയിൽ സന്യാസിമാരുടെ നേതൃത്വത്തിൽ നടത്താനിരുന്ന ജൻ ചേതന മഹാറാലി ബ്രിജ് ഭൂഷൺ റദ്ദാക്കിയിരുന്നു. പോക്സോ നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഈ റാലി നടത്താനിരുന്നത്. എന്നാൽ ആ സാഹചര്യത്തിലാണ് നിരവധി FIR-കൾ രജിസ്റ്റർ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ BJP ഒരു റാലിയെ വരുന്ന ഞായറാഴ്ച അഭിസംബോധന ചെയ്യാൻ ഒരുങ്ങുകയാണ് ബ്രിജ് ഭൂഷൺ. ഇത് BJP തന്നെ തിരിച്ചടിയാകുന്ന കാഴ്ചകളാണ്. അതായത് പോക്സോ കേസിലടക്കം ആരോപണ വിധേയനായ ഒരു MP ഇത്തരത്തിൽ BJP റാലി നയിക്കുന്നത് എന്നറിയുമ്പോൾ അത് വലിയ ചലനങ്ങളും വലിയ ചർച്ചകളും തന്നെയാണ് രാജ്യത്ത് സൃഷ്ടിക്കാൻ പോകുന്നത്. ഇത്തരത്തിൽ തനിക്കെതിരെ നടപടിയെടുക്കാൻ മോദി ഷാമാർ തുനിഞ്ഞിറങ്ങിയാൽ ഗുസ്തി താരങ്ങളുടെ ചർച്ചകളിൽ പങ്കെടുത്താൽ BJP പണി കൊടുക്കുക എന്ന് തന്നെയായിരിക്കും തന്റെ നീക്കമെന്ന് വീണ്ടും വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ബ്രിജ് ഭൂഷൺ ഇവിടെ. ഏതായാലും അക്ഷരാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തൃശങ്കുവിലായിരിക്കുകയാണ്. കേന്ദ്രത്തെ ഭീഷണിപ്പെടുത്തുന്ന സമീപനം തന്നെയാണ് ഇയാൾ തുടർന്നു പോരുന്നത്. മാത്രമല്ല ഗുസ്തി താരങ്ങൾ പ്രതിഷേധിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകൾ പിന്നിടുമ്പോഴും എന്തുകൊണ്ടാണ് ബ്രിജ് ഭൂഷണെതിരെ നടപടിയെടുക്കാൻ രാജ്യത്തെ നിയമത്തിന് സാധിക്കാതെ പോകുന്നത് എന്ന വലിയ ചോദ്യവും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു കേട്ടിരുന്നു. ഇതിനെല്ലാം ഇടയിലാണ് മൗനം വെടിയാൻ അമിത്ഷാ തീരുമാനിക്കുന്നത്. ഈ ഘട്ടത്തിൽ വലിയ ഭീഷണി സന്ദേശം നൽകിക്കൊണ്ട് വലിയ ഭീഷണി സ്വരം ഉയർത്തിക്കൊണ്ടാണ് ബ്രിജ് ഭൂഷൺ രംഗത്തെത്തുന്നത്.